ഒരു വ്യവസായി ഒരു 5000 രൂപ ശമ്പളത്തിന് ഒരു ഇൻ്റർവ്യൂ ചെയ്ത് ജോലിക്ക് വിളിച്ചാൽ തൊഴിലന്വേഷകർ എന്ന് കുറയില്ലെന്ന് വിചാരിക്കുന്നു. IT, ഡോക്ടർ, എൻജിനീയർ ഈ വിഭാഗങ്ങളിൽ നിന്നുള്ള പിള്ളേരെ, വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ള പിള്ളേരെ 1500 പേരെ തൊഴിൽ കൊടുക്കാൻ തീരുമാനിച്ചു വിളിക്കുന്നു. ഒരു മാസം 1000 രൂപ ശമ്പളം കൊടുത്ത് നിങ്ങളുടെ കറണ്ട് ചാർജ് അടയ്ക്കാൻ, നിങ്ങളുടെ വീട്ടിലെ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുവരാൻ, നിങ്ങളുടെ വീട്ടിൽ വന്ന് ഒടിക്കുഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കി പോകാൻ ഒക്കെയുള്ള ജോലി കൊടുത്ത് നിങ്ങളുടെ സുഖം നിയമസഭാ സാമാജികൻ്റെ കീഴിൽ വരുന്ന ഒരു നിയോജക മണ്ഡലത്തിലെ, ഒരു പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെയും ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിലെയും കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ ഇവരെ തൊഴിലായിട്ട് ഏൽപ്പിച്ച് ഇവർക്ക് ശമ്പളം അവിടുന്ന് കൊടുത്ത് ഈ സേവനത്തിന് നിങ്ങളോട് പൈസ വാങ്ങിക്കാതെ ഒരു 5 കൊല്ലം പ്രവർത്തിച്ചു കഴിഞ്ഞ് അവനെ ഇറക്കി ഇലക്ഷൻ അങ്ങ് നിർത്തിയാൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അധികാരം കിട്ടില്ല. ഈ കച്ചവടക്കാരന് കിട്ടും, തൂത്തുവാരി അധികാരം കൈ കിട്ടും. പിന്നെ അവനവിടെ കയറിയിരുന്നിട്ട് ഇന്ത്യ എങ്ങോട്ട് എഴുതുന്നു എന്ന് പറഞ്ഞാലും എഴുതാൻ പറ്റും. ഇതുവരെ ഈ തരത്തിലുള്ളൊരു കൊനഷ്ട ബുദ്ധി വ്യവസായിക്ക് ഉണ്ടാകാത്തത് കൊണ്ടാണ് നമ്മളിപ്പോഴും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. കാരണം അവൻ ഇതിനേക്കാൾ സുഖം നിലവിലുള്ള പ്രസ്ഥാനങ്ങൾക്ക് ചില്ലറ കൊടുത്ത് അവരെ വളയ്ക്കുന്നതാണെന്ന് അവൻ എളുപ്പം കണ്ടിരിക്കുന്നത് കൊണ്ടാണ്. കഷ്ടപ്പാടൊക്കെ പാർട്ടികളും പ്രസ്ഥാനങ്ങളും നടത്തിക്കോളും. വ്യത്യസ്ത പാർട്ടികൾ അവരുടെ അണികളെ ഇതുപോലുള്ളവനിൽ നിന്ന് പിരിച്ച പണം കൊണ്ട് സാമൂഹ്യ പ്രവർത്തനം ചെയ്ത് ജനങ്ങളുടെ താല്പര്യം പിടിച്ചുപറ്റി അധികാരത്തിലേറിക്കഴിഞ്ഞാൽ അവനെ ഇത്രയും കൊടുക്കാതെ നക്കാപ്പിച്ച കൊടുത്ത് കാര്യം സാധിക്കാമെന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം വ്യവസായി ഈ കച്ചവടത്തിനിറങ്ങാത്തത്. വളരെ ബുദ്ധിമാന്മാരും വളരെ ഉന്നതന്മാരുമായവർ എഴുതിവെച്ച ഒരു ഭരണഘടനയും അതിൻ്റെ തീരുമാനവും അതിലെ ഇലക്ഷൻ സമ്പ്രദായവും അതിലെ പാർട്ടി സിസ്റ്റങ്ങളും അനുസരിച്ച് ആകെപ്പാടെ ഒരുത്തനിരുന്ന് ചിന്തിച്ചാൽ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ മഹത്വത്തെക്കുറിച്ചും ഇത് കൈതൊട്ട് സത്യം ചെയ്യുമ്പോഴും ഒക്കെ ഇതൊന്നും വായിക്കാൻ നമ്മൾ മെനക്കെടുന്നില്ല. ഇതിൻ്റെ അകപ്പൊരുൾ നമുക്കറിയില്ല, ഇതിൻ്റെ അന്തർ സംഘർഷങ്ങൾ നമ്മളാരും അറിയാറില്ല. ഇതിൽ നിന്ന് രൂപാന്തരപ്പെട്ടു വരുന്നതാണ് ശാസ്ത്രം, സാങ്കേതികവിദ്യ, അധ്യാപനം, സ്കൂളിംഗ് എല്ലാം, സേവനം അടക്കം എല്ലാം. ഇതിൽ വിചിത്രമായ ഒന്ന്, ഒരു ഭരണാധികാരിയും അയാളുടെ ഭാര്യയും കൂടെ വിദേശത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ കുട്ടികൾ കറുത്ത ഷൂവും അതിനകത്ത് വെളുത്ത സോക്സും ഇട്ടാണ് പോകുന്നതെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആ പരിഷ്കാരം ഇവിടെ കൊണ്ടുവരാനായി പോയച്ചു വരുന്നത്. ഇത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇവിടെ മഴക്കാലത്ത് ഈ ഷൂവും ഇട്ട് സോക്സും ഇട്ട് പോകുമ്പോൾ ഇവൻ്റെ ഷൂവിനകത്ത് വെള്ളമാണ്, കുട്ടികൾ കാലിട്ട് തല്ലും, വെള്ളമാണ് അതിനകത്ത്. ആ വെള്ളം ഈ സോക്സ് നനഞ്ഞ് അവിടെ ഇരിക്കുമ്പോൾ അവൻ്റെ കാൽപാദമാണ് നനയുന്നത്. കണ്ണുകളെ എങ്ങനെ ബാധിക്കും, മസ്തിഷ്കത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് ഭരണാധികാരിക്ക് വലിയ വിവരമില്ല. അവിടെ ഇടുന്ന സോക്സും അവിടെ ഇടുന്ന ഷൂവും ഇവിടെ ഇട്ട് മഴക്കാലത്ത് നടക്കുമ്പോൾ ഈ നനഞ്ഞിരിക്കുന്ന സോക്സ് വെള്ളം നനഞ്ഞ് കുതിർന്ന് പിടിച്ച് ഇതിനകത്തുള്ള വെള്ളത്തോടുകൂടി ഇവൻ അവിടെ പോയിരുന്ന് ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന സമയത്ത് ഇവൻ്റെ മസ്തിഷ്കത്തിൽ എങ്ങനെ മാറ്റം വരും, ഇവൻ്റെ കോശങ്ങൾക്ക് എങ്ങനെ മാറ്റം വരും, ഇവൻ്റെ കാലെപ്പോഴെങ്കിലും ഉണങ്ങുമോ? ഇവനീ നനഞ്ഞ സോക്സും ഷൂവുമായി ക്ലാസ്സിൽ ചെല്ലുമ്പോഴേ ഇവൻ്റെ സോക്സ് എടുത്ത് ഉണങ്ങാനിട്ട് ഷൂ എടുത്ത് തുടച്ചു മാറ്റി വെച്ച് വേറൊരു സെറ്റ് സോക്സും ഷൂവും കൊടുക്കുമോ ക്ലാസ് റൂമിൽ? ഇത് വേണമെന്നുള്ള നിർബന്ധം. അതെ, പക്ഷേ ഇതിൻ്റെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് അച്ഛന് ചിന്തയില്ല, അമ്മയ്ക്ക് ചിന്തയില്ല. അതിനെതിരെ പേരൻറ് ടീച്ചേഴ്സ് അസോസിയേഷനിൽ ഇതുവരെ ആരും ഒച്ച വെച്ചതായി കേട്ടിട്ടില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും എൻ്റെ കുട്ടിയെ ഇടിക്കാൻ പറ്റില്ല, ഇടിക്കാത്തത് ഞാൻ പഠിപ്പിക്കാൻ വിടുന്നുള്ളൂ എന്ന് പറയാനുള്ള തൻ്റെ ഇടവും വന്നിട്ടില്ല. അപ്പം ഇതിലൂടെ ആ കുട്ടി വളർന്നു വരുന്നൊരു ഹിംസാത്മക പ്രക്രിയയുണ്ട്. അവൻ്റെ ആരോഗ്യത്തിന് ചേരാത്ത, അവൻ്റെ ജീവിതാനന്ദത്തിന് ചേരാത്ത, വേർത്തൊലിച്ച് ഇരിക്കുമ്പോൾ 3-4 ഷർട്ടിട്ട് അത് നല്ലോണം മുറുക്കാൻ ടൈം വലിച്ചു കെട്ടി ഇരിക്കുന്ന അവസരത്തിൽ അവനത് ഇഷ്ടപ്പെട്ടാണോ ഇരിക്കുന്നത്? ഉഷ്ണമേഖലാ രാജ്യത്ത്, ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ വേണ്ടത്ര അയഡിൻ ശരീരത്തിലുള്ളവൻ, അയഡിൻ തികയാത്ത 1000-ൽ 4 പേർ, ശരീരം അയഡിൻ ആഗിരണം ചെയ്യുന്നതിന് പര്യാപ്തങ്ങളായ കലകളില്ലാത്ത 1000-ൽ 4 പേർ, കച്ചവടക്കാരൻ്റെ താല്പര്യമനുസരിച്ച് ഈ 4 പേരെ അയഡിൻ ആഗിരണം ചെയ്യില്ലാത്തതുകൊണ്ടാണ് അയഡിൻ ഇല്ലാത്തത്. ഇല്ലെങ്കിൽ സസ്യങ്ങളുടെ പല ഭാഗങ്ങളിലും ഈ അയഡിൻ ഉണ്ടാവും കഴിക്കുന്ന ഭക്ഷണത്തിൽ. അത് ആഗിരണം ചെയ്യാൻ അവന് കഴിവില്ലാത്തത് കൊണ്ട്
അവന് അയഡിൻ്റെ കുറവ് കൊണ്ടുവരുന്ന രോഗത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ അയഡിൻ ചേർത്ത ഉപ്പ് എല്ലാവരും വാങ്ങിക്കണമെന്ന് ഭരണഘടന ഭരണാധികാരി നിയമമുണ്ടാക്കുമ്പോൾ വിവരമില്ലാത്ത ഭരണാധികാരിയെ വിവരമുണ്ടെന്ന് ധരിക്കുന്നവന്മാർ പ്രേരിപ്പിച്ച് കച്ചവടക്കാരോടൊപ്പം ഇത് നിയമമാക്കിയിട്ട് മറ്റേ ഉപ്പ് പിൻവലിക്കുമ്പോൾ അയഡിൻ ആഗിരണം ചെയ്യാൻ കഴിവുള്ളവൻ സസ്യങ്ങളിൽ നിന്നും മറ്റുള്ളവയിൽ നിന്നും ആഗിരണം ചെയ്യേണ്ട അയഡിൻ നേരിട്ട് ഉപ്പിൽ നിന്ന് ആഗിരണം ചെയ്യുമ്പോൾ അവൻ്റെ കലകളിൽ വരുന്ന വൈകല്യങ്ങൾ, അതുണ്ടാക്കുന്ന മാരക രോഗങ്ങൾ, അതിൻ്റെ പ്രതിസന്ധികൾ, അതിന് പിന്നെ കച്ചവടക്കാരൻ പുറത്തിറക്കുന്ന മരുന്നുകൾ, അത് കുറിക്കാനുള്ള ഏജൻ്റന്മാർ, അതിൻ്റെ വിപണന വിതരണ നിയമങ്ങൾ, ഇങ്ങനെ സങ്കീർണതയിൽ നിന്ന് സങ്കീർണതയിലേക്ക് ദൃശ്യങ്ങളിലൂടെയുള്ള പഠനം പോകും. അതിൽ മാധ്യമങ്ങളെക്കാൾ മതങ്ങളെക്കാൾ ഒക്കെ ആഴത്തിലുള്ളൊരു സ്ഥാനം ഭരണാധികാരിക്കുണ്ട്.